हाय फ्रेंड्स, वेलकम टू माय चैनल आरोस क्राफ्ट एंड किचन। हेलो डियर्स, इन നമ്മൾ ചെയ്യാൻ പോകുന്നത് ശതാവരി പാൽകഷായമാണ്। ശതാവരി വെച്ചിട്ട് പാൽകഷായം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിച്ചിരുന്നത്। അതിനു വേണ്ടി ഞാൻ ഇവിടെ 3 ശതാവരി കിഴങ്ങാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്। മീഡിയം സൈസിൽ ഉള്ളതാണ്, 3ോ 4ോ നമുക്ക് വേണമെങ്കിൽ എടുക്കാം। അതിനു ശേഷം ഇത് നന്നായിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം। പീലർ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ നമുക്ക് ഈ ചുവന്ന ആ ഒരു തൊലി ഭാഗം ക്ലീൻ ചെയ്തിട്ട് എടുക്കാം। അതിനു ശേഷം നമുക്ക് കിട്ടുന്നത് ഒരു വൈറ്റ് കളറിലുള്ള ഭാഗമാണ്। അതിന്റെ ഉള്ളിലേക്ക് ആയിട്ട് ഒരു ചെറിയൊരു കാമ്പ് ഉണ്ടാവും। ആ കാമ്പ് നമ്മൾ ഒഴിവാക്കണം। അതിനു വേണ്ടിയിട്ട് ഇതിന്റെ സെന്ററിലൂടെ മുറിച്ചിട്ട് അത് എടുത്ത് കളഞ്ഞാൽ മതി। നമുക്കെല്ലാം തന്നെ അങ്ങനെ പോക്കിട്ട് എടുക്കാം। അങ്ങനെ പോക്കി എടുത്തതിനു ശേഷം ചെറിയ ചെറിയ പീസ് ആക്കിയിട്ട് ശതാവരി മുറിച്ചിട്ട് ഒരു അമ്മിക്കുട്ടിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചതച്ചെടുക്കാൻ പറ്റിയ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം। ഞാനിപ്പോൾ അവിടെ അമ്മിക്കുട്ടി ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ചതച്ചെടുക്കുന്നത്। ചെറിയ ചെറിയ പീസ് ആക്കിയിട്ട് ഈ അമ്മിക്കുട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം। അതിനുശേഷം നന്നായിട്ട് ഇത് ചതച്ചെടുക്കാം। ചതച്ചെടുത്തതിന് ശേഷം നമുക്കിത് പാലിലിട്ട് വേവിച്ചെടുക്കണം। അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ പാൽ എടുത്തിട്ടുണ്ട്। ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് പാൽ എടുത്തിട്ടുണ്ട്। ഒരു 300 ml പാലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്। അതിനുശേഷം അതേ ഗ്ലാസ്സിൽ തന്നെ 300 ml വെള്ളവും കൂടെ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്। അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ശതാവരി കൂടെ ആ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം। നല്ലപോലെ ഇളക്കി ചേർത്ത് അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം। ശതാവരി പാൽകഷായത്തിൻ്റെ ഏറ്റവും വലിയ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ, ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് നമ്മൾ സ്ട്രെസ്സോ സ്ട്രെയിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ബ്രസ്റ്റ് മിൽക്ക് കുറയുകയാണെങ്കിൽ ഈ ഒരു ശതാവരി പാൽകഷായം വെച്ച് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു എഫക്റ്റ് ഉണ്ടാവും। എന്താണെന്ന് ചോദിച്ചാൽ ബ്രസ്റ്റ് മിൽക്ക് ഷുവറായിട്ടും കൂടിയിട്ടുണ്ടാവും। അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പാൽകഷായം വെച്ചിട്ട് നമ്മൾ കുടിക്കുന്നത് തന്നെ। ശതാവരി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്തിട്ട് വരണം, നല്ലോണം കുറുക്കി എടുക്കണം. നമ്മളിപ്പോൾ 2 ഗ്ലാസ് എടുത്തു, 1 ഗ്ലാസ് വെള്ളവും 1 ഗ്ലാസ് പാലും എടുത്തിട്ടുണ്ട്. അപ്പം അത് കുറുക്കിയിട്ട് 1 ഗ്ലാസ് ആക്കിയിട്ട് മാറ്റിയെടുക്കണം. കൂടാതെ ഈ ശതാവരി എന്ന് പറയുന്നത് അതൊരു ആൻറ്റിബയോട്ടിക് കൂടിയാണ്. ഈ ശതാവരി പാൽകഷായം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഉണ്ടാവും പഞ്ചസാര ഇട്ടാൽ, പക്ഷേങ്കിൽ ശതാവരിക്ക് തന്നെ നല്ലൊരു ഫ്ലേവറാണ്. അത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനെ കുടിക്കാം, അത്ര ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് കുടിച്ചാലും മതി. പിന്നെ ഇതിങ്ങനെ കുടിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നുമില്ല. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, നല്ലപോലെ തന്നെ അരിച്ചെടുക്കാം. അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്താണെന്ന് ചോദിച്ചാൽ നന്നായി ഞെക്കി പിഴിഞ്ഞ് ഇതിലത്തെ സത്ത് മുഴുവൻ നമ്മൾ എടുക്കണം. ഇതിപ്പോൾ ശതാവരി പാൽകഷായം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ, ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർ എന്തായാലും ബ്രസ്റ്റ് മിൽക്ക് കുറവാണെങ്കിൽ ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കണം. എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. താങ്ക് യു. ബൈ ബൈ.